വെൽക്കം ടു കെ ഫോർ കിസാൻ. എന്ന് നമ്മുടെ കോഴി 34 ദിവസമായിട്ടുണ്ട്. വലിപ്പം കണ്ടോ, അത്യാവശ്യം നല്ല വലിപ്പമായിട്ടുണ്ട്. ഏകദേശം നമുക്കൊരു 2 കിലോത്തിൻ്റെ ഉള്ളിൽ ഒരു 1900 2 കിലോത്തിൻ്റെ ഉള്ളിൽ വരേണ്ടതാണ്. കാരണം നമുക്ക് ഓരോ ദിവസത്തിനും ഓരോ കണക്കുണ്ട് എത്ര വെയിറ്റ് വരണം എന്നുള്ളത്. അപ്പം ഇനി ഒരാഴ്ച നമ്മൾ തൂക്കും. അപ്പം ഇനി നാളെയാണ് 35ാമത്തെ ദിവസമാണ് കോഴിനെ തൂക്കണം. അപ്പോൾ നമുക്ക് എത്ര വെയിറ്റ് ഉണ്ട് കാര്യങ്ങൾ അപ്പോൾ നമുക്കറിയാം. പിന്നെ ഞാൻ നിങ്ങളെ കാണിക്കാൻ പോകുന്നത് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ കോഴിക്ക് ഫീഡ് ഇടുന്നതാണ്. അപ്പോൾ നമ്മൾ കോഴി ഇറങ്ങിയ മുതൽ നമ്മൾ കോഴിക്ക് ഫീഡ് കൊടുത്തിട്ടാണ് എത്ര ആയത്. അപ്പോൾ എങ്ങനെയാണ് നമ്മൾ കോഴിക്ക് തീറ്റ കൊടുക്കുന്നത്, എങ്ങനെയാണ് ഞാൻ തീറ്റ ഇടുന്ന ആ ഒരു മെത്തേഡും അതിൻ്റെ ഡീറ്റെയിൽസും ആണ് ഇന്നത്തെ വീഡിയോ. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോവാം. ഇതാണ് നമ്മുടെ കോഴിക്ക് കൊടുക്കാനുള്ള ഫീഡ്. നമുക്ക് അതിനൊരു പഞ്ഞമല്ല, കഴിയണതനുസരിച്ച് ഇങ്ങനെ വരും. കാരണം കോഴി ഫുൾ ടൈം തിന്നല്ലേ, അപ്പോൾ തീറ്റയ്ക്ക് ഒരു കട്ടിങ്ങും ഇല്ല. നമ്മൾ കോഴി തിന്നതിനനുസരിച്ച് ഇങ്ങനെ ഇട്ട് കൊടുക്കും. പായം തന്നെ പറയാനുള്ളത് കണ്ടത് കണ്ടോ, ഇത് നമ്മൾ 80 കിലോ ചാക്കാണ്. അതാണ് വലിയൊരു പ്രത്യേകത. സാധാരണ 50 കിലോയാണ് ഫീഡൊക്കെ വരാറ്. നമ്മുടെ കമ്പനി 80 കിലോ ആയിട്ടാണ് ഇറക്കുന്നത്. കാരണം അത് കൊണ്ടിടാൻ ഭയങ്കര ബുദ്ധിമുട്ടാണ് ലോറിയിൽ നിന്ന്. കാരണം അത് എക്സ്പേർട്ടായ ആൾക്കാർ തന്നെയാണ്. കാരണം അത് 80 കിലോ എടുത്ത് ഒരാളെ ഒറ്റയ്ക്കാണ് കൊണ്ടുവരിക. അപ്പോൾ നമ്മൾ കണ്ടതൊക്കെ നമ്മൾ ആദ്യം തുന്നു പൊട്ടിച്ചിട്ട് ഞാനങ്ങനെ തീറ്റ ഇടുന്നത് വെച്ചത് 80 കിലോ ചാക്കാണ്. അപ്പോൾ 80 കിലോ എന്നുള്ളത് ഞാൻ 3ആയിട്ട് ഏകദേശം ഡിവൈഡ് ചെയ്യും. ഏകദേശം കേട്ടോ, ഏകദേശം ചിലയിൽ 30 കിലോ വരാം, ചിലയിൽ 25 കിലോ വരാം, അങ്ങനെ ആയിരിക്കും. എന്തായാലും 3ആയിട്ട് ഞാൻ ആദ്യം ഇത് ഡിവൈഡ് ചെയ്യും. കണ്ടോ, ഇങ്ങനെ ഒരു ചാക്ക് വെച്ചിട്ട് നമ്മൾ കൈ കൊണ്ട് ആക്കി. അപ്പോൾ ഏകദേശം നമുക്ക് മനസ്സിലാവും. അപ്പോൾ ഇതിലായി. ഇത് കുറച്ച് തീറ്റ് ഉള്ളതാണ്, എന്നാലും കുഴപ്പമില്ല, നമുക്ക് ഇതിക്ക് കുറച്ചിടാം. അപ്പം അങ്ങനെ ഇതുമായി. ഏകദേശം ഞാൻ പറഞ്ഞില്ലേ, ചിലപ്പോൾ കൂടാൻ കുറയാം. നമ്മൾ തൂക്കിയിട്ടൊന്നുമല്ല എടുക്കുന്നത്, നമുക്ക് ഏകദേശം ഒരു കണക്കിൽ. ഹലോ, അപ്പോൾ നമ്മൾ ഡിവൈഡ് ചെയ്തിട്ടുണ്ട്. ഈ ഒരു ഷെഡിൽ നമുക്ക് ഏകദേശം രാവിലെയും വൈകുന്നേരം ആയിട്ടൊരു 5 ചാക്ക് 6 ചാക്ക് ആവറേജ് നമുക്ക് പോകുന്നുണ്ട്. കാരണം കോഴി 30 ദിവസം തൊട്ടാണ് ശരിക്കും നല്ല തീറ്റ തിന്നു തുടങ്ങും. ഞാനിത് എങ്ങനെ എടുക്കുന്നത് വെച്ച് കഴിഞ്ഞാൽ, കാരണം അത്യാവശ്യം ചാക്ക് നീട്ടുള്ളതുകൊണ്ട് നമുക്ക് കുഴപ്പമില്ല. അതുകൊണ്ടോ, ഞാൻ എൻ്റെ മെത്തേഡാണ് ഇത്. അത്യാവശ്യം നമ്മൾ ഇവിടെ ഇങ്ങനെ ഒരു ബോളാക്കിയിട്ട് ഇങ്ങനെ പിടിക്കും. എന്താണ്ടോ, ഇതിങ്ങനെയാണ് പിടിക്കും. എന്നിട്ട് ഒന്നായിട്ട് നോക്കിയിട്ട് ഒറ്റ പിടുത്തം. ഇങ്ങനെയാണ് ഞാൻ തീറ്റ ഇടുന്നത്. ഇങ്ങനെ പോയി നമ്മൾ ഇവിടെയൊക്കെ ഇടാനുണ്ട്. ആദ്യം നമ്മൾ അവിടുന്ന് ദൂരെ കൂടുതലുള്ളവിടുന്ന് ഇങ്ങോട്ട് ഇട്ട് വരും. അങ്ങനെയാണ് ചെയ്യാറ്. ഉണ്ടോ, ഇവിടെയൊക്കെ തീറ്റ കഴിഞ്ഞിട്ടുണ്ട്. ഈ അറ്റത്ത് കോഴി നല്ല തീറ്റയുണ്ട് കണ്ടോ, കഴിഞ്ഞിട്ടുണ്ട്. നമ്മളിപ്പോൾ രാവിലെ ആയതുകൊണ്ട് നമ്മളിത് മൊത്തമായിട്ട് ഇടുന്നില്ല കേട്ടോ. നമ്മൾ 2 നേരമായിട്ടാണ് തീറ്റ ഇടാറ്. രാവിലെ നമ്മളൊരു ഏകദേശം ഒരു 3/4 ഇടും. അത് കഴിഞ്ഞ് വൈകുന്നേരം നമ്മൾ ഇത് ഫുള്ളാക്കിയിട്ട് ഇടും. കാരണം നമ്മൾ ഓവറായിട്ട് ഇടാത്ത പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ കുഞ്ഞുങ്ങളാവുമ്പോഴും നമ്മൾ ഫീഡ് 2 നേരമായിട്ട് തന്നെ ഇടാറുള്ളൂ. കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ ഇതിലുള്ള പ്രോട്ടീനും ഇതിനാവശ്യമായ മെഡിസിനും കാര്യങ്ങളുണ്ട്. അപ്പോൾ അത് ഓവറായിട്ട് എയറിൽ സർക്കുലേറ്റ് ചെയ്ത് കഴിഞ്ഞാൽ അതിൻ്റെ ഗുണം ഉണ്ടാവില്ല. അപ്പോൾ നമ്മളത് കോഴി തിന്നതനുസരിച്ച് 2 നേരമായിട്ട് രാവിലെയും വൈകുന്നേരമായിട്ട് ഇട്ട് കൊടുക്കും. കാരണം ഇതൊരു 30 ദിവസം കഴിഞ്ഞാലാണ് കോഴി നന്നായിട്ട് ഫീഡ് തിന്നുക. ഇപ്പോൾ നമ്മുടെ 3 ഷെഡിൽ ഏകദേശമായിട്ടൊരു 12 ചാക്ക് മുകളിൽ നമുക്ക് തീറ്റ പോകുന്നുണ്ട്. പപ്പ ഉണ്ടാവാറുണ്ട്. പപ്പ മുകളിലത്തെ കൂടിൽ അവിടെ കൂടെ ഇളക്കിക്കൊണ്ടിരിക്കുകയാണ്. അവിടെ നമ്മൾ കുറച്ച് തീറ്റ ഇട്ടിട്ടുണ്ട്. അതേമാതിരി ഇവിടെയും അവിടെ ഇനി ഇടാനുണ്ട്, പാക്ക് ഇടണം. അപ്പോൾ ഞാൻ എങ്ങനെയാണ് തീറ്റ ഇടുന്നൊരു മെത്തേഡ് കാണിക്കാൻ വേണ്ടിയിട്ടാണ്, അതിൻ്റെ ഡീറ്റെയിൽസ് കാണിക്കാൻ വേണ്ടിയിട്ടാണ് ഞാൻ ഈ വീഡിയോ എടുത്തത്. ഇനി ഒരാഴ്ചക്കുള്ളിൽ പിടിച്ചു പോകും, ചിലപ്പോൾ 2-3-4 ദിവസത്തിനുള്ളിൽ പിടിക്കാം. കാരണം അത് കമ്പനി എങ്ങനെയാണ് അനുസരിച്ച് അവർ പിടിക്കും. അപ്പം അതിൻ്റെ നമ്മൾ കോഴി പിടിക്കുന്ന കാര്യങ്ങളൊക്കെ വീഡിയോ ഒക്കെ ആയിട്ട് നമ്മൾ ചാനൽ അപ്ഡേറ്റ് ചെയ്യുന്നതായിരിക്കും. അതുപോലെ തന്നെ നമ്മൾ കോഴി ഇറങ്ങി തൊട്ട് ഇതുവരെയൊക്കെയുള്ള വീഡിയോസ് ചാനൽ കിടപ്പുണ്ട്. അപ്പോൾ എല്ലാവരും ആകെ പോയി കാണുക. അതുമാത്രമല്ല, എൻ്റെ കൃഷി വിശേഷങ്ങളും കാര്യങ്ങളൊക്കെ നമ്മുടെ ചാനൽ കിടപ്പുണ്ട്. ആദ്യമായിട്ട് എൻ്റെ വീഡിയോ കാണുന്നവരുണ്ടെങ്കിൽ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തൊന്ന് സപ്പോർട്ട് ചെയ്യാം. ഞാനിടുന്ന വീഡിയോ
നിങ്ങളുടെ ഫോണിലേക്ക് നോട്ടിഫിക്കേഷൻ ആയിട്ട് എത്തുന്നതിന് വേണ്ടിയിട്ട് ആ ബെൽ ബട്ടനും കൂടി ഒന്ന് എനേബിൾ ചെയ്ത് വെക്കുക. പലരും അത് എനിക്ക് ചെയ്യുന്നില്ല എന്ന് തോന്നുന്നു, കാരണം എനിക്ക് മനസ്സിലാവുന്നുണ്ട്. അപ്പോൾ എല്ലാവരും ഒന്ന് എനേബിൾ ചെയ്ത് വെക്കുക. പിന്നെ അടുത്തൊരു നല്ലൊരു വീഡിയോ ആയിട്ട് കാണുന്നവരേക്കും ബൈ.